നമ്മൾ 1174 സ്ക്വയർ ഫീറ്റോട് കൂടിയ ഒരു വീടിന്റെ വർക്ക് നടത്തിയിരുന്നല്ലോ. ആ വീടിന്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മുകൾ ഭാഗം ഇതിന്റെ ലിൻഡൽ വർക്ക് വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലിൻഡൽ വർക്ക് വരാനാവാനുള്ള പടവിന്റെ കൂലിയും അതുപോലെ എത്ര കല്ലായി എന്നുള്ളതും ഇതിൽ വെച്ചിട്ടുള്ള കട്ടലും ജനലും ഏതാണെന്നുള്ളതും ഒക്കെ കാണിക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ മുകൾ ഭാഗം പടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടോട്ടല് 650 കല്ലാണ് വേണ്ടി വന്നത്. 414 സ്ക്വയർ ഫീറ്റ് ആണ് നമുക്ക് ഈ മുകൾ ഭാഗത്തെ ഏരിയ വരുന്നത്. ഈ മുകൾ ഭാഗത്തെ ഏരിയയിൽ ഒരു ബെഡ്റൂമും ഒരു ലിവിങ്ങുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ബാത്റൂമും വരുന്നുണ്ട്. അപ്പൊ ടോട്ടല് നമുക്ക് 22,000 രൂപയാണ് നമുക്ക് കൂലിയായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ബാത്റൂമൊക്കെ താബൂക്കിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. 650 കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടല് 650 കല്ല് മാത്രമല്ല ഈ താബൂക്കും കൂടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ജനലും കട്ടിലൊക്കെ സ്റ്റീലിൻ്റെ വെച്ചത് കൊണ്ട് അതിൽ ചുറ്റുഭാഗവും കോൺക്രീറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഭാഗമാണ് നമുക്ക് ഓപ്പൺ ടെറസ് ആയിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് ആകെ കൂടിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു ചിമ്മിണി വരുന്നത്, വർക്ക് ഏരിയയുടെ മുകളിൽ ഒരു ചിമ്മിണിയാണ് വരുന്നത്. അപ്പോൾ ചിമ്മിണിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് നമ്മളെ ചിമ്മിണി. ഇത് 5 വരി കല്ല് പടുത്തിട്ട് അതിന്റെ മുകളിൽ വാർപ്പ്. ഓപ്പൺ ടെറസിക്ക് പുറത്തേക്ക് പോകാനുള്ള കട്ടില ഇതാണ് വെച്ചിട്ടുള്ളത്. ഇതൊരു നോർമൽ ടൈപ്പ് കട്ടിലാണ്. ഈ കട്ടിലക്ക് 3200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലിവിങ്ങിൽ കിച്ചന്റെ മുകളിൽ ഭാഗത്താണ് ഇപ്പോൾ ഈ ലിവിങ് വരുന്നത്. ഈ ലിവിങ്ങിൽ നമുക്കൊരു 3 കള്ളി ജനലും വെച്ചിട്ടുണ്ട്, അതുപോലെ 2 കള്ളി ജനലും വെച്ചിട്ടുണ്ട്. ഈ 2 കള്ളിയുടെയും അതുപോലെ ഈ 3 കള്ളിയുടെയും ജനലൊക്കെ നമ്മൾ സ്റ്റീലിന്റെ കട്ടിലും ജനലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റെയർ ഭാഗത്ത് നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഒരു പാസിംഗ് ഏരിയ ആണ്. ഈ ഏരിയയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നമുക്ക് ലിവിങ് ഏരിയ വരുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് നമ്മൾ താബൂക്ക് കൊണ്ട് പടുത്തിട്ടുള്ളത് ബാത്റൂം. ഈ ബാത്റൂം നമ്മൾ താഴ്ത്തിയിട്ടാണ് വറുത്തിട്ടുള്ളത്. സ്റ്റെയറിൽ നിന്ന് നമുക്ക് റൈറ്റ് ഭാഗത്തേക്കാണ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലേക്ക് നോർമൽ കട്ടിലാണ് വെച്ചിട്ടുള്ളത്. ബെഡ്റൂമിൽ ഇത് എന്ന് പറയുന്നത് അത്യാവശ്യം സ്പേസ് ഉള്ള ബെഡ്റൂമാണ്, കുറച്ച് വലിയ ബെഡ്റൂമാണ്. താഴെ ചെറിയ ബെഡ്റൂം ആയതുകൊണ്ട് നമ്മൾ മുകളിലെ ബെഡ്റൂം അത്യാവശ്യം വലിയ ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്കൊരു 2 കള്ളി ജനൽ 2 വരുന്നുണ്ട്, അതുപോലെ ഒരു 3 കള്ളി ജനലും വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഒരു ബാൽക്കണിയാണ് വരുന്നത്. ഈ ബാൽക്കണിയിൽ കട്ടില വെച്ചിട്ടുള്ളത് കുറച്ച് ഹെവി കട്ടിലാണ്, 5600 രൂപയുടെ കട്ടിലാണ്. ഇതിന് 2 പാളി ഡോറാണ് വരുന്നത്. ബാൽക്കണി 4 അടി പുറത്തേക്ക് മെയിൻ വാർപ്പിൽ തള്ളു കൊടുത്തിട്ട് 4 അടി വെച്ചിട്ടുള്ളതാണ്. ചുറ്റും ഹാൻഡ് റെയിൽ ചെയ്യും. അതുപോലെ മുകളിലത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നുണ്ട്. ബാത്റൂമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ബാത്റൂം തന്നെയാണ്. ഇത് നമ്മൾ താഴ്ത്തിയിട്ടാണ് വാർത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഈ മുകൾ ഭാഗത്തേക്ക് നമുക്ക് ടോട്ടൽ 51,000 രൂപയുടെ ജനലും കട്ടിലും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് 3 കട്ടിലാണ് വരുന്നത്, ഒരു ഹെവി കട്ടിലും 2 സാധാ കട്ടിലാണ് വന്നിട്ടുള്ളത്. 2 കളിയുടെ ജനൽ നമുക്ക് വരുന്നത് 3 എണ്ണമാണ് വരുന്നത്. അതുപോലെ 3 കളിയുടെ 2 എണ്ണം വന്നിട്ടുണ്ട്. ലിൻഡിൽ വാർപ്പാണ് ചെയ്യാനുള്ളത്. ലിൻഡിൽ വാർപ്പിലും ഷെയ്ഡും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലിൻഡിൽ വാർപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മളൊരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഈ വീടിന്റെ ഫ്രണ്ട് സൈഡിൽ ഡിസൈൻ അനുസരിച്ചിട്ട് നമുക്ക് 3 ഷോവാൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഈ മുകളിലത്തെ പടവിന്റെ കൂടെ തന്നെ ഈ താഴത്തെ ഷോവാളൊക്കെ പടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ മൊത്തത്തിലാണ് നമുക്ക് 22,000 രൂപ കൂലി വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീടിന്റെ പാചകത്തിന്റെ വർക്ക് മുതൽ നമ്മൾ ഓരോ ഭാഗങ്ങളും കാണിച്ചിട്ട് പല വീഡിയോകളും നമ്മുടെ ഈ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോസ് ഒക്കെ ഒരു പ്ലേ ബട്ടണിലാക്കിയിട്ട് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വീടിന്റെ അടുത്ത വർക്ക് ലിൻഡലും ഷെയ്ഡും ചെയ്യലാണ്. ലിൻഡലും ഷെയ്ഡും ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ 3 വരി പടുക്കാനാണ്. 3 വരി പടുത്തിട്ടാണ് പിന്നെ മെയിൻ വർക്ക് വരിക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതാണ്.